ഞാൻ വായിൽ നിന്ന് എത്ര വെള്ളം എടുത്തോ അത്ര വെള്ളം ഇതിൽ വീണ്ടും ഫില്ലാവും. അതാണ് ഇതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ നമ്മൾ വർക്ക് വിജയിച്ചിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, സേവ് വ്ലോഗ്സിനെ മറ്റൊരു കിടുക്കുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വരൾച്ച വളരെ രൂക്ഷമാകുന്ന ഒരു സമയമാണ്. നമ്മളെ പോലെയല്ല പക്ഷികൾക്ക് വെള്ളം കിട്ടാതെ ചത്തൊടുങ്ങുന്ന ഒരു പ്രതീതി നമ്മുടെ നാടുകളിലേക്ക് വളരെ സുലഭമായി നാം കാണാറുണ്ട്. അതിനൊരു പ്രതിവിധി എന്നോണം നമുക്ക് പക്ഷികൾക്കൊരു തണ്ണീർക്കുളം ഉണ്ടാക്കാം. അപ്പോൾ അത് വളരെ ഒരു രണ്ട് മെത്തേഡാണ് ഇവിടെ അവലംബിക്കുന്നത്. ഒന്നൊരു വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു മെത്തേഡും അതുപോലെ തന്നെ ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി സമയം കണ്ടാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഹലോ ഫ്രണ്ട്സ്, സേവ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാകുന്നത് ഇപ്പോൾ ഈ ഒരു വേനലിൽ പക്ഷികൾക്കൊക്കെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പക്ഷികൾക്കൊരു തണ്ണീർക്കുളം എന്നുള്ള ആ ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു ഓട്ടോമാറ്റിക് വെള്ളം ഫീഡിങ് സിസ്റ്റം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇങ്ങനത്തെ ഒരു ചെറിയൊരു പാത്രം ഇത് ഞാൻ ഒരു 15 രൂപ എടുത്ത് വാങ്ങിയതാണ്. പിന്നെ ഒരു കുപ്പി, സാധാരണ നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി, ഒഴിവാക്കിയ കുപ്പി. പിന്നെ ഇതിനൊരു നമ്മളൊരു ബോൾട്ട് ഇടാൻ വേണ്ടി സോൾഡറിങ്ങാണ്. സോൾഡറിങ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പപ്പടക്കോലോ അങ്ങനെ എന്തെങ്കിലും ഈ കമ്പി ചൂടാക്കിയിട്ടൊക്കെ ഹോൾ കുത്താം. അപ്പോൾ അതിനൊരു സോൾഡറിങ് നല്ലത്. പിന്നെ ഈ ഒരു കുപ്പിയുടെ അടപ്പ് ഇവിടെ വെച്ചാണ്ട് ഒട്ടിക്കാണ്ട് ഫ്ലക്സ് സ്റ്റിക്ക് വെച്ചാണ്ട് അല്ലെങ്കിൽ. അപ്പോൾ നമുക്കുള്ള ടാസ്ക് എന്ന് ചോദിച്ചാൽ ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ സെൻട്രലായിട്ട് ഈ കുപ്പിയുടെ അടപ്പ് നമ്മൾ ഈ ഫ്ലക്സ് സ്റ്റിക്ക് അല്ലെങ്കിൽ ഏത് വശമായിട്ട് ഉപയോഗിച്ചാൽ മതി, നല്ല ഒട്ടുന്ന വശം ഇവിടെ ഇത് സെറ്റ് ചെയ്യണം. എന്നിട്ട് എന്തെങ്കിലും ഒരു കമ്പി ചൂടാക്കുക. ഞാനിവിടെ ഉപയോഗിക്കുന്നത് സോൾഡറിങ് ആണ്. ഇത് ഉപയോഗിച്ചാണ്ട് ഇവിടെ ഒരു ഹോൾ കുത്താം. ഇത് ഒട്ടിച്ചതിൻ്റെ ശേഷം, നല്ല ഒട്ടിയ ശേഷം എന്നിട്ട് നമുക്ക് ഈ ചെറിയൊരു നെട്ടും ബോൾട്ടും ഇതിലേക്ക് കയറ്റിയിടണം. എന്നിട്ട് ഇത് നല്ലോണം ഉറപ്പിച്ച ശേഷം ഇട്ടിട്ടാണ് നമ്മൾ ടാസ്ക്. അപ്പോൾ വീഡിയോയിലേക്ക് ആദ്യം തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഈ ബാക്ക് ഭാഗത്തിലെ സ്റ്റിക്കർ ഒന്ന് വരച്ചാൽ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു കുപ്പിയുടെ അടപ്പ് നമുക്ക് ഇതിൻ്റെ ഏറ്റവും സെൻട്രലായിട്ട് നമുക്ക് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഞാൻ ഈ ഫ്ലക്സ് സ്റ്റിക്കിൻ്റെ പശയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഏകദേശം സെൻറ്റർ നോക്കിക്കൊണ്ട് നമ്മൾ ചെയ്യാം. നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് ഒന്നും അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി. ഇതിലേക്ക് നമ്മൾ പപ്പടക്കോലോ അല്ലെങ്കിൽ കമ്പിയോ സോൾഡറിങ്ങോ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ സെൻറ്ററിലൊരു ഹോൾ കുത്തണം. എന്നിട്ട് ഈ സ്ക്രൂ അതിലേക്ക് ഇട്ടിട്ടാണ് അടുത്ത ടാസ്ക്. ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓട്ടോമാറ്റിക്കായി കണ്ടിങ്ങനെ വെള്ളം ഇത് ആവശ്യത്തിനനുസരിച്ച്. ഇപ്പോൾ നമ്മൾ കുപ്പി പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ കിളികൾ കുടിച്ചു കഴിഞ്ഞാൽ തീരുന്നു. ഒരു ഇത്ര എത്തി കഴിഞ്ഞാൽ കുട്ടികൾക്ക് എടുക്കാൻ കഴിയില്ല. ഇതാകുമ്പോൾ ഒരു ഓട്ടോമാറ്റിക്കായി എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് സോൾഡർ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് സോൾഡർ നമുക്കൊന്ന് കുത്താം. ഇത് ചൂടായി വന്നിട്ട് വേണം ഇതിൻ്റെ സെൻറ്ററിൽ നമുക്കൊരു ഹോൾ കുത്താം. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സോൾഡറിങ് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇത് നമുക്കിത് ഒരു ഹോൾ കുത്താം. ഇതിൻ്റെ സെൻട്രലായിട്ട് തന്നെ കുത്തണം. അത് നോക്കിയോ, ഇതുകൊണ്ട് ചെക്ക് ചെയ്യാം. വേണ്ടേ ഒരു സ്ക്രൂ ഇതിലൂടെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു പാത്രത്തിൽ ആദ്യം ഈ ഒരു മൂടി പ്ലസ് ക്യൂട്ട് ഇട്ടാണ്ട് നമ്മൾ ഒട്ടിച്ചു. അതിന് ശേഷം സോൾഡറിങ് ഉപയോഗിച്ചാണ്ട് ഇതിൻ്റെ ഏറ്റവും സെൻട്രലായിട്ട് ഈ ഒരു ബോൾട്ട് പോകാൻ കണ്ടിട്ടില്ല ഒരു ഹോൾ കുത്തി. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രത്തിൽ ഈ ഒരു മൂടി ഈ ഒരു കുപ്പിയുടെ അടപ്പ് നമ്മൾ ഫ്ലക്സ് ക്യൂക്ക് ഇട്ടാണ്ട് ഒട്ടിച്ചിട്ടുണ്ട്. നല്ലോണം ഒരു 2-3 മിനിറ്റിന് ശേഷം നമ്മളിത് ഈ ഒരു സോൾഡറിങ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഏറ്റവും സെൻട്രലായിട്ട് ഈ ഒരു ബോൾട്ട് പോകാൻ കണ്ടിട്ടുള്ളതിൽ ഒരു ഹോൾ കുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് സോൾഡറിങ് ഇല്ലെങ്കിൽ കമ്പി ചൂടാക്കിയിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ പപ്പടക്കോലൊക്കെ ഉണ്ടാവും ചൂടാക്കിയിട്ടോ അങ്ങനെ ഒരു ഹോൾ കുത്താം. അപ്പോൾ ഇതിന് കറക്റ്റായിട്ടൊരു ഹോൾ ഞാൻ കുത്തിയിട്ടുണ്ട്. അതാണ് ഹോള്. അപ്പോൾ അതിലിനി ഇതിൻ്റെ ഈ നെറ്റും ബോൾട്ടിട്ട് നമുക്കൊന്ന് ടൈറ്റ് ആക്കാം. ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ടൈറ്റ് ആക്കാം. എത്രത്തോളം നിങ്ങൾക്ക് ടൈറ്റ് ആക്കാൻ പറ്റും അത്രത്തോളം ആക്കാം. സ്ക്രൂ ഡ്രൈവർ അതുപോലെ തന്നെ ഇതൊക്കെ എടുത്താണ്ട് ഈ ഒരു നെറ്റും ബോൾട്ടും നമ്മൾ ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ടൈറ്റ് ആക്കുമ്പോൾ എങ്ങനെയായാലും ഈ ഒരു ബോൾട്ടിൻ്റെ അടിയിൽ നമ്മൾ ബോൾട്ട് ഇട്ട അടിയിൽ ചെറിയ സുഷിരങ്ങളൊക്കെ ഉണ്ടാവും. അതിലൂടെ വെള്ളം പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫ്ലക്സ് കിട്ടാണ്ടാണ് അതൊന്ന് അടക്കുന്നത്. ഇതിൻ്റെ ഹോൾസൊക്കെ നടക്കുന്നത്. നിങ്ങളടുത്ത് ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ ഇതിൻ്റെ സുഷിരങ്ങൾ, ഗ്ലൂ ഗൺ കുറച്ച് കട്ടിയുള്ള സാധനമുണ്ട്, ഇതിൻ്റെ സുഷിരങ്ങളൊക്കെ പെട്ടെന്ന് അറിയും. പക്ഷെ ഇതിന് അത്ര ഒരു ആക്യുറേറ്റ് കിട്ടില്ല. എന്നിരുന്നാലും
ഗ്ലൂ ഗണ്ണ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ലൊരു പശ എന്ന് പറഞ്ഞാൽ ഫ്ലക്സ് ക്വിക്കാണ് ഏറ്റവും നല്ല ഗമ്മ്. ഇപ്പോൾ നമ്മളുടെ അടുത്തുള്ളത് ഇതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സുഷിരത്തിലേക്കൊക്കെ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം ചുറ്റുഭാഗത്തും. ഫ്ലക്സ് ക്വിക്ക് ഇട്ടാണ് ഒന്ന് ഒട്ടിച്ചിട്ടുണ്ട്, പശ തേച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗമ്മൊന്ന് ഉണങ്ങിക്കോട്ടെ, ഒരു 5 മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ നിന്നോട്ടെ, കാരണം കുറച്ച് കട്ടിയിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് അടുത്ത പണി തുടങ്ങാം. ഇതാണ് നമ്മൾ എടുക്കുന്ന കുപ്പി. ഈ കുപ്പീൻ്റെ അവിടെ ഒരു 3 ഹോൾ കുത്താണ്ട്. അപ്പോൾ ഇനി കുറ്റിയുടെ അറ്റത്ത് 3 ഹോൾ ഇടണം. ഒന്ന് ഏറ്റവും കുറ്റിയോട് ചേർന്ന് ആ മൂടിൻ്റെ ആ നീല ഭാഗം കണ്ടില്ലേ, അവിടെ ഒരു ഹോൾ കുത്തണം. പിന്നെ 2 ഹോൾ ഇതിൻ്റെ നേരെ അടിയിൽ ഒരു ത്രികോണ ഷേപ്പിലാണ് ഇത് മൊത്തം ഹോൾ വരേണ്ടത്. ആ ഹോളിൻ്റെ നേരെ അപ്പുറം സൈഡ് ഇപ്പുറം സൈഡായിട്ട് ഒരു ത്രികോണ ഷേപ്പിൽ 3 ഹോളാണ് വേണ്ടത്. അടുത്തത് ഈ 2 സൈഡിൽ ഒന്ന് ഈ ഏറ്റവും കുറ്റിക്കുള്ളത് ഒരു ത്രികോണ ആകൃതിയിലാണ് നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കേണ്ടത്. ഫ്ലക്സ് ക്വിക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണൊക്കെ ഇട്ട് ഫുൾ ഒട്ടിച്ചിട്ടുണ്ട്. ഏതായാലും ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഇനി ഏതായാലും കുപ്പിയിൽ വെള്ളം നിറച്ച് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതിൽ ഒരു ഹാഫ് വെള്ളം എടുത്തിട്ടുണ്ട്. ഹാഫ് വെള്ളം എടുത്തിട്ട് അതിൻ്റെ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളിത് സക്സസ് ആയോ ഇല്ലയോ നമുക്കറിയാം. അപ്പോൾ നമുക്ക് കാണപ്പോൾ വെള്ളം ഓരോ ബബിളായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ബബിളായി വന്ന് ഇപ്പോൾ ഏകദേശം പാത്രം ഫില്ലായിട്ടുണ്ട്. ഇനി ഒരു സ്ഥലത്ത് നമുക്ക് കോൺസ്റ്റൻ്റായി നിർത്താം. അപ്പോൾ നമ്മൾ ഈ കുപ്പി ഒന്ന് തൂക്കിയിടണം. അപ്പോൾ അതിനായിട്ട് ഈ ചുറ്റുകമ്പിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ കമ്പി എടുത്തിട്ട് ഈ ഒരു സൈഡ് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്ത ശേഷം ഇവിടെ നിന്ന് ചുറ്റി കൊടുക്കുക. എക്സ്ട്രാ വന്ന പോർഷൻ നമുക്ക് കട്ട് ചെയ്യാം. വേറൊരു കമ്പി എടുത്ത് ഒരു മരത്തിലോ അല്ലെങ്കിൽ ഒരു കമ്പിയിലൊക്കെ നമുക്ക് തൂക്കിയിടാം. നോക്കാം. കമ്പിയൊക്കെ സെറ്റാക്കിയതിൻ്റെ ശേഷം ഇതിൽ വെള്ളം നിറച്ച് ഇതിൻ്റെ ഒരു 3/4 ഭാഗം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മരത്തിൽ തൂക്കിടാം. ഇപ്പോൾ തൽക്കാലം വീഡിയോക്ക് വേണ്ടിയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല സ്ഥലം നോക്കി പോകും. ഇപ്പോൾ ഓരോ എയർ ഡ്രോപ്പ് ഇങ്ങനെ പോകുന്നത് കാണാം. ഇത് വെള്ളം നിറയുന്നതാണ്. അതിൻ്റെ ഒരു അറ്റം എത്തുന്ന വരെ ഈ വെള്ളം പോയിക്കൊണ്ടേയിരിക്കും. വെള്ളം ഇത് നിറഞ്ഞതുകൊണ്ടാണ് എയർ മുകൾക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെള്ളം നിന്നു. എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ അറ്റം നമ്മളിട്ട ഹോളിൻ്റെ അവിടെ വെള്ളം മുട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് പ്രോസസ്സ് റെഡിയാണോ എന്ന് നോക്കാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ 3 സൈഡിൽ ഞാൻ കാട്ടിത്തരാം. നമ്മൾ ഇട്ട ഹോളാണ് ഈ സൈഡിൽ. അപ്പോൾ വെള്ളം ഇതിൽ ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് വെള്ളം നമ്മൾ മാറ്റുമ്പോൾ എയർ ബബിൾ പോകുന്നുണ്ടെങ്കിൽ നമ്മളെ വർക്ക് സക്സസ് ആയിരുന്നാണ്. അഥവാ ഇനി എയർ ബബിൾ പോകുന്നില്ലെങ്കിൽ നമ്മൾ വർക്ക് ചെറിയ എന്തോ ഒരു തകരാറുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും ചെയ്യുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് ഇപ്പോൾ വെള്ളം ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് ഇപ്പോൾ എയർ ബബിളൊക്കെ നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ട്രോ വെച്ച് ഒന്ന് വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് വായിലെടുത്തിട്ട് ഈ ബബിൾ പൊന്നുണ്ടെന്ന് നോക്കാം. ഇത് ബബിൾ പൊന്നുന്നുണ്ടെങ്കിൽ നമ്മളെ വർക്ക് സക്സസ് ആയി എന്നുള്ളതാണ്. ഞാൻ ഇപ്പോൾ കുറച്ച് വെള്ളം എടുത്തപ്പോൾ കണ്ടില്ല വെള്ളം പൊന്നിന്. ഇനി ഈ വെള്ളം ഈ ഒരു വാട്ടർ ലെവൽ കീപ്പ് ചെയ്യുന്നവരെ, ഈ ഒരു ഹോളിൻ്റെ അതേ ലെവൽ കീപ്പ് ചെയ്യുന്നവരെ ഈ ബബിൾ വന്നുകൊണ്ടേയിരിക്കും. ഇനി ഒന്നുപാടെ നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാൻ വായിൽ എത്ര വെള്ളം എടുത്തോ അത്രത്തോളം വെള്ളം ഇതിലേക്ക് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ എയർ ബബിൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ എയർ ബബിൾ നിന്നിട്ടുണ്ട്. ഇത് ഫില്ലായിട്ടുണ്ട്. ഇനി വീണ്ടും ഞാൻ
എൻ്റെ വായിൽ വെള്ളം എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എയർ ബബിൾ കാണാം. അപ്പോൾ പൂർണ്ണമായി എയർ ബബിൾ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എയർ ബബിൾ ഏതാണ് നിന്നിട്ടുണ്ട്. ഞാൻ ഈ സ്ട്രോ ഉപയോഗിച്ചിട്ട് ഒന്നും പാടെ വെള്ളം എടുക്കുകയാണ്. ഞാൻ വായിൽ നിന്ന് എത്ര വെള്ളം എടുത്തോ അത്ര വെള്ളം ഇതിൽ വീണ്ടും ഫില്ലാവും. അതാണ് ഇതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ നമ്മൾ വർക്ക് വിജയിച്ചിട്ടുണ്ട്. ഇനി ഏതായാലും ഇത് ഇവിടെ ഡെമോക്ക് വേണ്ടി ഞാനിവിടെ ഫിക്സ് ചെയ്തത്. ഇത് നമുക്ക് വേറെ സ്ഥലങ്ങളിലാണ് ചെയ്യേണ്ടത്. കിളികൾ കൂടുതൽ വരുന്ന ഏരിയയിൽ, പക്ഷികളൊക്കെ കൂടുതൽ വരുന്ന ഏരിയയിലാണ് നമുക്കിത് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളൊരു ഓട്ടോമാറ്റിക് സിസ്റ്റം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്, പക്ഷികൾക്കൊക്കെ വെള്ളം കൊടുക്കുന്ന ഒരു സിസ്റ്റം. അപ്പോൾ ഇനി അഥവാ നിങ്ങൾക്ക് അത് കഴിഞ്ഞില്ലെങ്കിൽ ഇതാ സാധാരണ കുപ്പി ഇങ്ങനെ മുറിച്ചിട്ട് ഇവിടെ ഒരു ചെറിയ ഹോൾ കുത്തി കൊടുക്കുക. അതേപോലെ അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലും ചെറിയ ഹോൾ കുത്തി കൊടുക്കുക. പിന്നെ നമ്മൾ 2-3 വേറെ എക്സ്ട്രാ ഉണ്ടാക്കിയിരിക്കുന്നുണ്ട്. ഇത് മുറിച്ചെടുത്ത് അതുപോലെ വേറെ ഒന്നുകൂടെ നമ്മൾ മുറിച്ചെടുക്കണം. നമ്മളിത് വെക്കുമ്പോൾ കിളികൾക്ക് ഇരിക്കാനൊരു സെറ്റപ്പ് വേണം. കാരണം നേരിട്ട് പാറിയാണ്ടിട്ട് നമ്മൾ വെള്ളം കുടിക്കാൻ കഴിയില്ലല്ലോ. ഇത് നേരിട്ട് ഒട്ടിച്ചാൽ ഇവിടെ ഒരു ബോൾട്ട് ഉണ്ട്. ഈ ബോൾട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ ഇതിങ്ങനെ എപ്പോഴും ഒരു അകലം പാലിച്ചിങ്ങനെ നിൽക്കും. നമ്മൾ ഈ ബോൾട്ട് നിൽക്കുന്ന ഭാഗത്തൊന്ന് ജസ്റ്റ് ഇതിൻ്റെ ഏറ്റവും സെൻറ്റർ നോക്കിയാണ്ട്, ഇതാണ് ഇതിൻ്റെ ഒരു സെൻറ്റർ. ആ ഒരു ബോൾട്ട് നിൽക്കുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് നമ്മൾ കുഴിച്ചു. എന്നിട്ട് ഫ്ലെക്സ് സ്റ്റിക്ക് ഇട്ട് ഉപയോഗിച്ച് മൊത്തമായിട്ടൊന്ന് ഇത് നമ്മളിത് ഒട്ടിച്ചിട്ടുണ്ട്. നല്ല പവർ പശയുണ്ട്. ഫ്ലക്സ് ഇട്ടിട്ട് ദൂരേക്ക് കണ്ടില്ലേ, പക്ഷികളൊക്കെ വന്നാൽ ആദ്യമേ ഇരിക്കാനൊരു സെറ്റപ്പ് ഉണ്ട്. ഓക്കെ, ഇനി ഒരു പ്ലേസ് നമ്മൾ കണ്ടെത്തണം. നമ്മളിത് ഇവിടെയാണ് സെറ്റാക്കാൻ പോകുന്നത്. കാരണം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പക്ഷികൾ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളം കുടിക്കാൻ വേണ്ടി വരലുണ്ട്. ഇത് ഇവിടെയാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കുപ്പി ഇവിടെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അഞ്ചെണ്ണമാണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. ഇതിനടിയിലൊരു പലക കൊടുത്തിരുന്നു. അത് തെർമോക്കോൾ ആയതുകൊണ്ട് ഈ പശ പവറായതിനെ ഉരുക്കി പോയിട്ടുണ്ട്. നമ്മൾ വേറൊരു താൽക്കാലികമായിട്ട് വേറെ ഒന്ന് നമ്മൾ സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തെർമോക്കോൾ ഞാൻ ഫ്ലക്സ് കിക്ക് ഇട്ട് ഒട്ടിച്ചിരുന്നു. അപ്പോൾ തെർമോക്കോൾ ഇതിൻ്റെ പശൻ്റെ പവർ കാരണം ഉരുകി, അപ്പോൾ അത് അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ വൈറ്റ് ഇങ്ങനെ കളർ കാണാം. അപ്പോൾ ഇനി നമുക്ക് ഇതാണ് ഒട്ടിച്ചു കൊടുക്കുക. അതിന് മുമ്പ് ഒന്നുപാട് ഞാൻ ഇതിൻ്റെ പ്രിൻസിപ്പിൾ ഒന്ന് കാട്ടിത്തരാം. അപ്പോൾ ഇത് വെള്ളം നിന്നിട്ടുണ്ട്. ഇതിൽ വെള്ളം ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഇപ്പോൾ വെള്ളം വരൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ബബിളൊക്കെ, ഇപ്പോൾ വെള്ളം ഓൾറെഡി ഇതിൻ്റെ ലെവലിൽ നിൽക്കുകയാണ്. ബബിളൊക്കെ നിന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ സ്ട്രോ വെച്ചാണ്ട് ഒന്നുപാട് കുടിക്കുകയാണ്. ഇപ്പോൾ ഞാൻ എത്രത്തോളം വെള്ളം കുടിച്ചു ആ ലെവൽക്കാണ് ഇതിൽ വെള്ളം ഫില്ലാകുന്നത്. കാണാം ബബിള്. ഞാനൊരു 2 മുറുക്കോളം വെള്ളം ഈ സ്ട്രോന്ന് എടുത്തു. ഇപ്പം നിന്നു.
അപ്പോൾ നേരത്തെ ഉപയോഗിച്ചിട്ടുള്ള തെർമോക്കോള് പൊട്ടിപ്പോയി, ഉരുകിപ്പോയി. അപ്പോൾ ഇനി ഫ്ലെക്സ് ക്വിക്ക് ഇട്ട് ഒട്ടിച്ചോളാം. അപ്പോൾ നമ്മളെ പക്ഷികളെ കൂട് റെഡി ആയിട്ടുണ്ട്. അതിന് പക്ഷികൾക്ക് ഇരിക്കാൻ 2 പലകകൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഫ്ലെക്സ് ക്വിക്ക് ഇട്ടാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇനി അടുത്തതായി ഞാൻ ചെയ്യുന്നത് വീട്ടിൽ ആർക്കും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു രൂപമാണ്. നമ്മൾ സാധാ കുപ്പിയുടെ ഒഴിവാക്കിയൊരു കുപ്പീൻ്റെ സെൻറ്റർ മുറിച്ചിട്ട് അതിന് 2 കമ്പി അവിടെ ഇവിടെ തൂക്കിടാൻ പറ്റുക, അല്ലെങ്കിൽ ഒരു കയറ് തൂക്കിടാൻ രീതിയിൽ 2 ഹോള് കുത്തുക. എന്നിട്ട് ഏതൊരു മരച്ചില്ലയിലോ അല്ലെങ്കിൽ കിളികൾക്ക് വെള്ളം കുടിക്കാൻ പറ്റിയൊരു ഇതിൽ വേണം, ഒരു ചില്ല വേണം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്കിത് വെച്ച് കൊടുത്താൽ ഇത് വളരെ സിമ്പിളായിട്ടുള്ളതാണ്. ഇതുവരെ നമ്മൾ 4 ദിവസം 3 ദിവസം കൂടുമ്പോൾ മാറ്റേണ്ടി വരും, വെള്ളം നിറയ്ക്കേണ്ടി വരും. മറ്റേ ഓട്ടോമാറ്റിക്കാണെങ്കിൽ ഒരാഴ്ച 2 ആഴ്ച വരെ നിൽക്കും. ഇവിടെയാണ് ഒരു പോട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ കുറച്ചും പാടെ വെള്ളം നമ്മൾ ഒന്നുപാടെ വന്ന് ഫില്ലാക്കണം. ഇത് വെള്ളം ഞാൻ മറ്റേ പോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു ഒരിത് വെച്ച് കൊടുത്തതെന്ന് വെച്ചാൽ കിളികൾക്ക് പാറി വന്നിരിക്കാൻ വെള്ളം കുടിക്കാൻ റിസ്ക് ഉണ്ടായിരിക്കും. ചില പക്ഷികൾക്കൊന്നും കഴിയില്ല, ചെറിയ ചെറിയ കിളികൾക്ക്. അപ്പോൾ ഇവിടെ നിന്നാണ്ട് വെള്ളം കുടിക്കാനൊരു സിസ്റ്റത്തിന് വേണ്ടിയാണ് ഇങ്ങനെ വെച്ച് കൊടുത്തത്. അല്ലെങ്കിൽ എത്രയും താഴ്ത്തി വെക്കാൻ പറ്റും, അതാണ് ഏറ്റവും നല്ലത്. ഹലോ ഫ്രണ്ട്സ്, സേവ് വ്ലോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് ബൈ വോയിസ് അടവണ്ണ.